നമസ്കാരം. ജെ ബി ജംഗ്ഷനിലേക്ക് സ്വാഗതം. നർമ്മത്തിൻ്റെയും ഭാവത്തിൻ്റെയും അനന്യമായ തലങ്ങൾ പ്രേക്ഷകർക്ക് പ്രദാനം ചെയ്ത പ്രഗത്ഭനായ ഒരു കലാകാരൻ, ശ്രേഷ്ഠനായ ഒരു കലാകാരൻ്റെ പ്രശസ്തനായ പുത്രൻ, മറ്റാരുമല്ല നമ്മുടെ സ്വന്തം മുകേഷാണ് ജെ ബി ജംഗ്ഷനിലെ അതിഥി. മുകേഷേ, ജെ ബി ജംഗ്ഷനിലേക്ക് സ്വാഗതം. താങ്ക് യു. ഒരുപാട് പേരെ വധിക്കുന്ന ഒരാളാണ് മുകേഷ്. ഒരിക്കലുമല്ല. ആദ്യം തന്നെ കള്ളം പറഞ്ഞു തുടങ്ങിയാ. ഞാൻ ആരെയും വധിക്കത്തില്ല. വധിക്കാന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നുള്ള അർത്ഥമല്ല. അല്ല, അവരുടെ അനുവാദത്തോടു കൂടി മാത്രമേ നമ്മൾ ഒരു തമാശ പറയാൻ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മളെപ്പോഴും പറയും, അയാൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ മറ്റേ കാര്യം പറയായിരുന്നു. അപ്പോൾ അതെന്താന്ന് ചോദിക്കുമ്പോൾ പറയും, അയാളില്ലല്ലോ, പറയണ്ട. എന്നിട്ട് അവർ നിർബന്ധിക്കും. നിർബന്ധിക്കും. അപ്പോൾ പിന്നെ മുകേഷ് പറയും, നിങ്ങൾ നിർബന്ധം സഹിക്കുകയാണ്, ഞാൻ വേണം കുറച്ച് പറയാം എന്ന് പറയും. പക്ഷെ അയാൾ അറിയരുത്. അറിയരുത്. പക്ഷെ കൂടെ ഉള്ളവ പഠിതരും. അപ്പം തന്നെ അറിയുമല്ലോ. അപ്പം തന്നെ അറിയാം. മുകേഷ്, ഈ ജംഗ്ഷന് പ്രത്യേകത വെച്ചാൽ 365 ദിവസം കള്ളം പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 1-2 മണിക്കൂറെങ്കിലും സത്യം പറയാനുള്ളൊരു അവസരം ഒരുക്കുക എന്നുള്ളതാണ്. ഈ ക്രിസ്ത്യാനികളുടെ ഭാഷയിൽ ആണ്ട് കുമ്പസാരമുണ്ട്. വർഷത്തിലൊരു പ്രാവശ്യം ഒന്ന് കുമ്പസാരിക്കണം, എന്നാലേ അതൊരു ആകുള്ളൂ. അപ്പം മുകേഷിന് വേണമെങ്കിൽ ഇതിൽ അവസരം വിനിയോഗിക്കാവുന്ന. നമ്മളെല്ലാം തുറന്ന പുസ്തകമല്ലേ. എന്തെങ്കിലും ഇനി അറിയാനുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ വേറെ ആൾക്കാർ പറയുമ്പോൾ ഞാൻ അറിയുന്നുണ്ട്, എൻ്റെ കാര്യം തന്നെ. ഓ, അങ്ങനെയുണ്ട്. കാര്യം അത്ര ഓപ്പണാണ്. ഒരുപാട് പേരെയൊക്കെ, ഒരുപാട് ആൾക്കാരെ കുറിച്ച് കഥകളുണ്ടാക്കുന്ന മുകേഷിനെ കുറിച്ചും ആൾക്കാർ കഥകളുണ്ടാക്കി തുടങ്ങി. അതുണ്ടാക്കണമല്ലോ. എന്നോട് മുകേഷിന് അടുത്തൊരു സുഹൃത്ത് പറഞ്ഞു, എന്നു വെച്ചാൽ മുകേഷിൻ്റെ കൂടെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ മുകേഷ് വളരെ വേണ്ടപ്പെട്ട ആളാണ്, പിന്നെ അവിടെ നിന്ന് പോകാൻ തോന്നില്ല. അപ്പം ഞാൻ അതിൻ്റെ ഒരു ആ പോസിറ്റീവ് വശത്തെ നന്നായി ആസ്വദിച്ചു. അപ്പം പറഞ്ഞു, എന്തുകൊണ്ടാണെന്നറിയാതെ രസമാണ്, പക്ഷെ നമ്മൾ ആദ്യം പോയാൽ നമുക്കിട്ട് പണി കിട്ടും. അത് അങ്ങനെ ഉള്ള ഒരു സംഭവമില്ല, അതൊക്കെ ഒരു ഭയമാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ആ ഒരു സ്ഥലത്താണ് ഞാനിങ്ങനെ ഈ സിനിമയിൽ വന്ന് പിച്ച വെച്ച് വന്നത്, ആ ഒരു ഗ്രൂപ്പ്. അപ്പം അമൃത ഹോട്ടലായിരുന്നു നമ്മളുടെയൊക്കെ ഒരു ആസ്ഥാനം. അപ്പോൾ അവിടെ ഇരുന്ന് സംസാരിക്കുമ്പം, സംസാരിച്ചിങ്ങനെ മണിക്കൂറോളം സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ഞാൻ പറയും, അതേ എനിക്കൊന്ന് മൂത്രം ഒഴിക്കാൻ പോകണം, നീ പോടെ. അല്ല, ഞാൻ 1 മിനിറ്റിനകം വരാം, നീ പോ. അല്ല, അതിനിടയ്ക്ക് വെച്ച് എന്നെ പറ്റി ഒന്നും പറയാം. കാര്യം അങ്ങനെ ഉള്ള ഒരു ഈ തീയിൽ കുരുത്തത് ആണ് നമ്മളൊക്കെ. കാര്യം ഏത് നിമിഷവും ഒരുപാട് പേര് എന്നോട് സിനിമയിൽ തന്നെ വരുന്ന പുതിയ കുട്ടികൾ, പ്രത്യേകിച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും പരാതി പറയുന്നു. ഇങ്ങനെ ഒരുപാട് അഭിഖ്യാതികൾ എന്നെ കുറിച്ച് പറയുന്നു, എന്നെ കളിയാക്കുന്നു, എന്നെ വധിക്കുന്നു. ഞാൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാവരും എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ, ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ, നിങ്ങൾ എന്തൊക്കെ ആയി എന്നുള്ള അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. എന്ന് മാത്രമല്ല, നിങ്ങളെപ്പറ്റി പറയുക എന്നുള്ളതാണ് നിങ്ങളുടെ ദൗത്യം. അസൂയാവഹമായ ജീവിതം എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത് തന്നെ ബാക്കിയുള്ളവർക്ക് അസൂയ ഉണ്ടാക്കണം. അപ്പോൾ ബാക്കിയുള്ളവർ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അപ്പോൾ നിങ്ങൾ വലിയ ആളായി എന്നാൽ, അല്ലെങ്കിൽ ആരും ഒന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മളൊന്നും ആയില്ല എന്നുള്ളത്. പക്ഷേ മറ്റ് ഭാഷകളിലൊക്കെ ഒരു ഗോസിപ്പ് കിട്ടാൻ വേണ്ടി അവരെന്ത് ചെയ്യും? ആ, ഒന്നുമില്ലെങ്കിൽ ഉണ്ടാക്കി സ്വന്തം തന്നെ ഉണ്ടാക്കി വിടും. ഇവിടെ പക്ഷേ അങ്ങനെ ആൾക്കാർ ചെയ്യുന്നുണ്ടാവില്ല അല്ലേ? അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ചെയ്യില്ല. ചെയ്യുന്നില്ല. ഇവിടെ കുറച്ചുകൂടെ പഴയ ഒരു പരമ്പരാഗത രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇൻഡസ്ട്രിയിൽ വലിയൊരു മാറ്റം സംഭവിച്ചിട്ടില്ല സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. തോന്നിയിട്ടില്ല. ഇപ്പം ബോളിവുഡിലൊക്കെ ആണെങ്കിൽ അവരുടെ PR ഏജൻസി ഒരു കഥ വേണമെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ട്രിഗർ ചെയ്യും, ഇന്ന സിനിമ നടിയായിട്ട് ഇയാൾക്ക് ഒരു ചങ്ങാത്തമുണ്ട്. അപ്പോൾ പിന്നെ അതൊരു ചർച്ചയായി, അങ്ങനെ വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നു, വീണ്ടും മാർക്കറ്റ് നിലനിർത്തുന്നു. അല്ല, അത് നമ്മുടെ രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള, രണ്ട് വീക്ഷണങ്ങൾ തമ്മിലുള്ള ഒരു ഒരു ഇതായിരിക്കും. വ്യത്യാസമാണ്. വ്യത്യാസം. മുകേഷിനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട്, സിനിമയിലൂടെ കാണാൻ തുടങ്ങിയിട്ട് തന്നെ 3 പതിറ്റാണ്ടായിട്ടില്ലേ? ആ, 32 കൊല്ലമായി. 32 വർഷമായി. അത് വെച്ചിട്ട് ഇനി മുകേഷിൻ്റെ പ്രായവും നിങ്ങൾ കണക്കൂട്ടിയെടുക്കരുത് കേട്ടോ. അത് വലിയൊരു പാരായിട്ടിരിക്കുകയാണ്. ഈ 32, ഈ നമ്മൾ നമ്മളുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൂടുതൽ കൊല്ലം അല്ലെങ്കിൽ കൂടുതൽ ചിത്രങ്ങൾ, കൂടുതൽ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആളുകളെ രസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും കൂടുതൽ കാലം.
അങ്ങനെ ഒരു ടാർഗറ്റ് ഒക്കെ ആയിരുന്നു. പക്ഷെ അത് ഇടയ്ക്ക് ചിലപ്പോൾ പാരയായിട്ട് വരും. ഇവൻ കുറെ കാലമായില്ല, അപ്പൊ ഇവന് നല്ല പ്രായം കാണും. പ്രായത്തിൻ്റെതല്ല, നമ്മളുടെ പ്രായമൊക്കെ മനസ്സിൻ്റെ അവസ്ഥയല്ലേ. അപ്പോൾ ചുമ്മാ ഒരു ഒരു യാത്രയിൽ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, പറയരുത്. ആ ഒരു പുതിയ പെൺകുട്ടിയാണ്, ഒരു അമ്മയുണ്ട്. അപ്പം ആരോ വന്ന് പരിചയപ്പെട്ടിരിക്കും. എന്താ പേര്? 18. പേര് പേര് പേരിൻ്റെത് എവിടെയാ വീട്? 18. അപ്പൊ അവരുടെ മനസ്സിൽ 18 വയസ്സ് ആണ്, അതാണ് അവരുടെ ക്വാളിഫിക്കേഷന്, അവരുടെ ക്രെഡിറ്റും എല്ലാം. കുറേ നേരം കഴിഞ്ഞ് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് രണ്ട് സ്ഥലങ്ങളായപ്പോൾ ഞാൻ അവരുടെ അടുത്ത് വിളിച്ചിട്ട് ഒരു ഒരു ഉപദേശം കൊടുത്തു. ഞാൻ പറഞ്ഞു, 18 എന്ന് പറയുന്നത് വലിയ കാര്യമല്ല. 18 വയസ്സായ എല്ലാവർക്കും നമ്മുടെ നാട്ടിൽ ഒരു അവാർഡ് കൊടുത്താൽ ഓക്കെ. 18 ഒരു കാലമാണ്, അങ്ങനെ കടന്നു പോകും. 18 വയസ്സേ ഉള്ളെങ്കിൽ 30കാരിയുടെ പക്വതയാണ്. 30കാരി തെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യുന്നു എന്ന് പറയുന്നതാണ് 18-ൻ്റെ മിടുക്ക്. കൂടുതൽ പ്രായം തോന്നുന്നത് ഒരിക്കലും, പ്രത്യേകിച്ച് സിനിമയിൽ, ഒരിക്കലും ഒരു ദോഷമല്ല. എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മൾ ഓരോ ദിവസവും കഴിയും തോറും നമ്മൾ മെച്ചേർഡ് ആവും സിനിമയിൽ. പക്ഷേ മുകേഷ് പണ്ടെങ്ങനെയാണ്? അതുപോലെ തന്നെയാണ് മുകേഷ്. കുറച്ച് ശരീരം കുറച്ചുകൂടെ ഒന്ന് പുഷ്ടിപ്പെട്ടു. സാമ്പത്തിക അഭിവൃദ്ധിയുടെയൊക്കെ ഒരു പ്രതിഫലനം ശരീരത്തിൽ വന്നു ഒഴിച്ചു കഴിഞ്ഞാൽ എത്രയോ ഭിക്ഷക്കാർ നല്ല തടിച്ചിരിക്കുന്നു. അവസ്ഥ മോശമാണ്. ഈ പുഷ്ടിപ്പെടലും സാമ്പത്തികമായിട്ട് ഒരു ബന്ധമില്ല. കാര്യം ലക്ഷക്കണക്കിന് രൂപ മുടക്കുന്ന എത്രയോ പേര് എന്റെ സഹപ്രവർത്തനെ തന്നെ എനിക്കറിയാം. ഒന്നും വലിയ മമ്മൂക്കയും കടന്ന് കളിക്കുന്ന കളി. അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ? അവസാനം ഇതെല്ലാം കൂടെ എന്റെ തലയിൽ വരും. അദ്ദേഹം അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നില്ല. മുകേഷിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന സുരാജനെ കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചു, വേണമെങ്കിൽ അതൊക്കെ തുടങ്ങിയേക്കാൻ വേണമല്ലോ. എന്ന കാരണത്തിൽ ഇപ്പം മമ്മുക്ക എന്നൊരു പേര് പറഞ്ഞ ഉടനെ മിഡിൽ ഓഫ് പ്ലാങ്കട്ടിൽ ഒരു അടി കിട്ടി. പഠിച്ചോ, ഇനി ഞാനെന്തെങ്കിലും നിന്റെ നാവ് ഗുളികനായി കഴിഞ്ഞാൽ ഇനി ആകുന്നു. എന്താ സുരാജ് പറഞ്ഞാ കേൾക്കണോ? മുകേഷ് ഏട്ടാ, മുകേഷ് ഏട്ടൻ ലാലേട്ടനോടൊപ്പം അഭിനയിക്കുന്നത് കണ്ട് ഒരുപാട് ചിരിച്ച് കൈയടിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ മമ്മുക്കയായിട്ടും അഭിനയിച്ച് ഒരുപാട് ചിരിച്ച് കൈയടിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടുപേരോടൊപ്പം അഭിനയിച്ചിട്ടുമുണ്ട്. രണ്ടുപേരുമായിട്ട് നല്ല വ്യക്തിബന്ധമാണ്, നല്ല സൗഹൃദം പിന്നെ സൂക്ഷിക്കുന്ന ഒരാളാണ്. ഇതെങ്ങനെ സാധിക്കുന്നു കേട്ടാ, ഈ രണ്ടുപേരെയും ഒരേ രീതിയിൽ സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ എന്താണ് ഇതിൻ്റെ സീക്രട്ട്? വിരോധമില്ലെങ്കിൽ എനിക്ക് കൂടി ഒന്ന് പറഞ്ഞു തരൂ. അല്ല, അതിപ്പോ മമ്മൂട്ടിയും മോഹൻലാലും അവരോട്ട് മാത്രമല്ല, എല്ലാവരും ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, ഒരുപാട് പേരുടെ സൗഹൃദം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സൗഹൃദം കാത്ത് സൂക്ഷിക്കാൻ ഒറ്റ ഫോർമുലയേ ഉള്ളൂ. നമ്മൾ ഫേവേഴ്സ് ഒന്നും ആഗ്രഹിക്കരുത്, ഒന്നും ആഗ്രഹിക്കരുത് അവരോട്. നമ്മൾ ഒരു കാര്യവും അതിനകത്ത് പിന്നെ സൗഹൃദമില്ല. ഒരു കാര്യവും അവരിൽ നിന്നും അല്ലെങ്കിൽ ആരിൽ നിന്നും ഇങ്ങനെ ഗിവ് ആൻഡ് ടേക്ക്, ഞാനൊരു സൗഹൃദം കൊടുത്തിട്ട് തിരിച്ചെനിക്ക് വേറൊരു കാര്യം തരണം എന്ന് പറയുന്നതിനകത്ത് ആ ഒരു പോയിന്റ് ഇല്ലെങ്കിൽ എല്ലാ സൗഹൃദങ്ങളും അതേപോലെ നിലനിർത്തും. സുരാജ് അതിനപ്പുറം ഒരു കാര്യം ഉപയോഗിച്ച് ഇവരെല്ലാം മെയ്വഴക്കത്തോടെ കൈകാര്യം ചെയ്യാനുള്ള ഒരു സിദ്ധി സുരാജ് പറയാത്തൊരു കാര്യമുണ്ട്. ഈ മുകേഷ് ഏട്ടനെ വല്ലോ പാകിസ്ഥാനിലെ ഇന്ത്യൻ അംബാസഡർ ആക്കിയിരുന്നെങ്കിൽ ഈ പ്രശ്നം പണ്ടേ പരിഹരിച്ചിരുന്നു. അല്ല, അത് പക്ഷേ രാജ്യത്തിന് വേണ്ടി ചിലപ്പോൾ ഞാൻ ചെയ്തിരിക്കും. നയചാതുര്യം ഇത് പണ്ടേ ഉള്ളതാണോ മുകേഷ്? ശരിക്കും പറഞ്ഞാൽ ഞാൻ അറിയാതെ തന്നെ അങ്ങനെ ഒരു ഒരു കഴിവ് വേറെ ആൾക്കാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ സിനിമയിൽ അഭിനയിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലോകപരിചയം അങ്ങനെ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയാം. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് വന്ന് പറഞ്ഞു, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാൻ വെച്ചാൽ എന്താണ്? ഞാനൊരു പെൺകുട്ടിയുമായി പ്രേമത്തിലാണ്. അവൾ അന്യജാതിക്കാരിയാണ്, അവൾ ഹിന്ദു, ഞാൻ മുസ്ലിമാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ വിവാഹം ഞാൻ വിളിച്ചാൽ വരും, പക്ഷേ എനിക്ക്
ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് മുകേഷ് ഒന്ന് ഉപദേശിക്കാം. അന്നും മുകേഷാണ് ഈ പ്രണയ സംബന്ധമായ കാര്യത്തിൽ ഒരു അധിപനല്ലേ എന്ന് ഒരുപക്ഷെ അതിലാണ് എനിക്ക് അത്ഭുതം തോന്നിയത്. ഞാൻ പറഞ്ഞു ഞാൻ ഉപദേശിക്കാന, ഞാൻ തന്നെ കുഴപ്പക്കാരനാ, ഞാനിങ്ങനെ ഉപദേശിക്കാൻ അല്ല, നിനക്ക് പറ്റും. അപ്പം ആ ഒരു അപ്പം എന്നിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഒരു കാര്യമില്ലാതെ ഒരാൾ എന്നെ മനസ്സിലാക്കുകയാണ്. അപ്പം ഞാൻ ഉപദേശിച്ച് അത് നന്നായി നന്നായി നന്നായി. എന്താ കാരണം വെച്ചാൽ ഒറ്റപ്പാട് ഈ പരിപാടി നടത്തിയിട്ടുള്ള ആളാണ് മുകേഷ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ആയിരിക്കണം ആയിരിക്കണം. എന്തോ അവിടെയൊക്കെ നമ്മൾ അറിയാതെ നമ്മളൊരു ഒരു സ്പാർക്ക് മനസ്സിൽ വരികയാണ്. ഇങ്ങനൊരു വിശ്വാസം വരുമ്പോഴത്തേക്ക് കൊള്ളാമല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ ആധികാരികമായിട്ട് അതിനെപ്പറ്റി ചിന്തിക്കാനും പറയാനും ഒക്കെ ഒരു തോന്നൽ. മുകേഷ് രണ്ട് വലിയ കലാകാരന്മാരുടെ, ഒരു കലാകാരൻ്റെയും കലാകാരിയുടെയും മകൻ, ശിവോ മാധവൻ. ഒരുപക്ഷെ കേരളത്തിൽ ഇന്നും ആൾക്കാർ സ്മരിക്കുന്ന ഒരുപാട് നല്ല രൂപങ്ങൾ നൽകിയിട്ടുള്ളതാണ്. പക്ഷെ മുകേഷ് വലിയൊരു ഭാഗ്യവാനായിരുന്നു. ഒരു കലാകുടുംബത്തിൽ ജനിക്കുന്നു, ഒരുപാട് കലാകാരന്മാരുമായിട്ടും സഹൃദയരുമായിട്ടും ബന്ധപ്പെടാനുള്ള ഒരു അവസരം, അതൊരു ഭാഗ്യമല്ലേ? തീർച്ചയായിട്ടും. ഞാൻ എപ്പോഴും ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്, അതൊരു ഒരു മഹാഭാഗ്യമാണ്. കാര്യം കാളിദാസ കലാകേന്ദ്രം എന്നൊരു നാടക സംഘം, അച്ഛനും അമ്മയും അതിനകത്ത് പ്രവർത്തിക്കുന്നു. ആ കാലഘട്ടത്തിൽ, ഞാനൊക്കെ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക കലാ മേഖലകളിലുള്ള ആരും കൊല്ലം വഴി പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ കാളിദാസ കലാകേന്ദ്രത്തിലും വരും, ഞങ്ങളുടെ വീട്ടിലും വരും. ഒരു സ്റ്റോപ്പ് ഓവറാണ്. ആ ഒരു സ്റ്റോപ്പ് ഓവറാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഈ നാടകമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർ പോലും അവിടെ വരും, പിന്നെ ഫൈനൽ റിഹേഴ്സലിന് വരും, നാടക ഉദ്ഘാടനത്തിന് വരും. അപ്പോൾ ഇവരെല്ലാവരുടെയും സ്നേഹ ലാളന എന്ന് പറഞ്ഞാൽ ലാളനയും ശാസനയും പല ഘട്ടങ്ങളിലായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ അതിനകത്ത് സന്തോഷവും സങ്കടമൊക്കെ അന്ന് വന്നെങ്കിലും പിൽക്കാലത്ത് തിരിഞ്ഞു നോക്കുമ്പം അതെല്ലാം നമ്മുടെ ജീവിതത്തിനെ അല്ലെങ്കിൽ സ്വഭാവത്തെ കെട്ടിപ്പടുത്താൻ സഹായിച്ചു എന്ന് നമ്മൾ. അച്ഛൻ പക്ഷേ വലിയ കർക്കശക്കാരനൊന്നും ആയിരുന്നില്ല അല്ലേ? കർക്കശക്കാരെന്ന് പറഞ്ഞാൽ ആ തലമുറയിലെ ഒരച്ഛനാണ്. കാര്യം വീട്ടിലങ്ങനെ വലിയൊരു ഒരു ജോബിയല്ലോ അല്ലെങ്കിലല്ലോ, പുറത്ത് ഭയങ്കര സഹായവും ഭയങ്കര സന്തോഷവും ഇതൊക്കെ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഞങ്ങൾ മൂന്ന് പേരും, ഞാൻ എനിക്ക് രണ്ട് സഹോദരിമാരാണുള്ളത്, സന്ധ്യയും ജയശ്രീയും. അപ്പം ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്തായിരിക്കും, പോകാനായിട്ട് പോകുമ്പോഴായിരിക്കും അച്ഛനൊക്കെ നാടകം കഴിഞ്ഞ് വരുന്നത്. അപ്പം ശബ്ദമുണ്ടാകരുത്, അവർക്ക് ഉറങ്ങുന്ന സമയമാണ്, രാത്രി നാടകം കഴിച്ചിട്ടാണല്ലോ. കൊച്ചുളുപ്പാൻ കാലത്ത് വന്ന് ഞങ്ങൾ പിന്നെ നമ്മൾ സംസാരിക്കുന്നില്ല. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവർ പോയിരിക്കും. അപ്പോൾ എപ്പോഴും അച്ഛൻ ഉണ്ടെങ്കിൽ ഒരു ശബ്ദമൊക്കെ കുറയ്ക്കണം, കാര്യം അദ്ദേഹം റെസ്റ്റ് എടുക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുമായിട്ട് അങ്ങനെയല്ല. ജോയ്മനെ, നമ്മൾ ഫാമിലി നാടക കുടുംബമാണ്. നീ ചെറുതിലേ മുതൽ അമ്മയും അച്ഛനും നാടകത്തിന് പോകുന്നത് നീ കാണാറുണ്ട്. നിൻ്റെ അഭിപ്രായം എന്താണ്? ഞങ്ങൾ നാടകത്തിന് പോയതിനെ പറ്റി, ഇതുവരെ വന്നതിനെ പറ്റി ഉള്ള അഭിപ്രായം അമ്മയ്ക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. നീ സിനിമാ ലോകത്തുനിന്ന് മോഹൻലാലിനെ കൊണ്ടുവന്ന് നാടകത്തിൽ അഭിനയിപ്പിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടെ കുറേ കസറി. ഇനി പുതിയതായിട്ട് ആരെയും കൊണ്ടുവരാൻ ഉദ്ദേശമില്ലേ? നാടകക്കാരെ രക്ഷിക്കാൻ പോകുന്നു രക്ഷിക്കാൻ പോകുന്നു എന്നൊക്കെ പല അഭിപ്രായങ്ങളും വന്നല്ലേ. അമ്മയ്ക്ക് അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം, വളരെ ആഗ്രഹമുണ്ട്. മുകേഷിന്റെ അമ്മയാണ്. അതെ. അപ്പോ രണ്ട് ചോദ്യങ്ങളാണ്. ഈ നാടകക്കാരായ അന്ന് നാടകത്തിൽ പോയതിനെ കുറിച്ച്, അച്ഛനും അമ്മയും പോയതിനെ കുറിച്ച് അന്നല്പ ദേഷ്യം ഉണ്ടായിരുന്നു അല്ല? അത് ഒരു ശീലമാണ്. അപ്പൊ അന്നൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെലിബ്രിറ്റീസാണ്, അച്ഛനും അമ്മയും കാരണം. ഞാൻ ഒരു കാലഘട്ടം വരെ സിനിമയിൽ വന്നിട്ടും പിന്നെയും എത്രയോ കൊല്ലം ഓ മാധവൻ്റെ മകൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു പ്ലസ് മൈനസും ഉണ്ട്, രണ്ടുമുണ്ട്. ഓ മാധവൻ്റെ മകൻ എന്ന് പറഞ്ഞ പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അപ്പം അവിടെ ഒരു സീറ്റ് അല്ലെങ്കിൽ ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ എങ്ങനെയുണ്ടെന്നൊക്കെ പറയും. മൈനസ് എന്ന് പറയുന്നത്, മൈനസ് എന്ന് പറഞ്ഞാൽ ഇപ്പം കയ്യിലിരിക്കുന്ന ഒരുപാട് ഗുരുത്തക്കേട് ചെയ്യാൻ പറ്റില്ല, ഗുരുത്തക്കേട് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമല്ല ആ ഒരു ലെവലിലേക്ക് നമ്മൾ വരണ്ടേ. ഇവൻ ഓമാധവൻ്റെ മോനാന്ന് പറഞ്ഞിട്ട് ഇവൻ അഭിനയത്തിൽ പോരല്ലോ. ഒന്നത് രണ്ട് മറ്റു ഗുരുത്തക്കേട് ചെയ്യാൻ പറ്റും, ഗുരുത്തക്കേട് ചെയ്യാൻ പറ്റും. ഓമാധവൻ്റെ മകൻ ഇമ്മാര് തെമ്മാടത്തിൽ ചെയ്യാം. അപ്പൊ അമ്മ പറഞ്ഞത് രണ്ടാമത്തത് മോഹൻലാൽ. ഞാൻ ഇപ്പം ബേസിക്കലി ഇപ്പോഴും ഞാൻ എൻ്റെ ആഗ്രഹം നാടകം ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം നമ്മുടെ നാടിൻ്റെ ഒരു ഒരവസ്ഥ വെച്ചിട്ട് ഒരു അഭിനയി
അഭിനയ മോഹം ഉള്ള ഒരാളുടെ ലാസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്ന സിനിമയാണ്. ഈ ഇപ്പം അമച്വർ നാടകത്തിലൂടെ സീരിയലിലൂടെ സിനിമയിലേക്ക് വരിക, അത് റേഡിയോയിൽ തുടങ്ങി, റേഡിയോ നാടകത്തിൽ തുടങ്ങി, പിന്നെ അത് അമച്വർ നാടകമായി, അങ്ങനെയൊക്കെ ഒരുപാട് കടമ്പകൾ താണ്ടിയാണ് സിനിമയിൽ വരുന്നത്. ഞാനൊരു സിനിമാ നടനായി കഴിഞ്ഞു എത്രയോ കൊല്ലം മുമ്പ്. പിന്നെയും നാടകത്തിപ്പോൾ ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ഒരു സൗഹൃദ സംഭാഷണത്തിൽ മോഹൻലാലിനും ഇതേപോലെയുള്ള ഒരു ആഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ നമ്മൾ ഒരു നാടകം എടുത്താൽ എന്തുകൊണ്ട് നമ്മളൊരു നാടകം അഭിനയിച്ചുകൂടാ, എല്ലാ ഭാഷയിലും അഭിനയിക്കുന്നുണ്ട്, തമിഴിലുണ്ട്, കന്നഡത്തിലുണ്ട്, തെലുങ്കിലുണ്ട്, ഹിന്ദിയിൽ പ്രത്യേകിച്ചുമുണ്ട്. അപ്പോൾ അദ്ദേഹം ഭയങ്കരമായ താല്പര്യം പ്രകടിപ്പിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത്രയും ബിസി ആയിട്ടുള്ള ഒരാൾ റിഹേഴ്സലൊക്കെ കാര്യമായിട്ട് എടുക്കണം, ഈ നാടകം കാണാൻ വരുന്ന ഒരു സ്റ്റേജ് ഷോ സ്കിറ്റ് സ്റ്റാർ ഷോ കാണാൻ വരുന്ന ആൾക്കാരല്ല. കട്ടൻ മുങ്ങി 2 മിനിറ്റ് മോഹൻലാലിനെ കാണും, ആ മോഹൻലാലുണ്ട്, കൈയടിക്കും, പിന്നീട് സംഭവം കാണിച്ചില്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആവും. അതല്ല എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് റിഹേഴ്സൽ? നമ്മുടെ കൈവെള്ളയിലൂടെ ഒതുങ്ങുന്ന ഒരു സ്ക്രിപ്റ്റ് നീ കണ്ടുപിടിക്കുക, പിറ്റേ ദിവസം റിഹേഴ്സൽ, ഞാനാ പറയുന്നത്. അങ്ങനെ 2 കൊല്ലം 2.5 കൊല്ലം അതിന് വേണ്ടി പല തരത്തിലും പല രീതിയിലുമൊക്കെ അങ്ങനെയാണ് ഛായാമുഖി എന്ന നാടകത്തിൽ എത്തപ്പെടുന്നത്. അത് വായിച്ച് അതിനുശേഷം അദ്ദേഹം ഇമ്മീഡിയറ്റ് ആയിട്ട് 40 ദിവസം, ഞങ്ങൾ രണ്ടുപേരും ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ ഉണ്ടായിരുന്നു എറണാകുളത്ത്. അപ്പം സിനിമ ഉച്ചയ്ക്ക് രാവിലെ ഷൂട്ടിംഗ് പോകുന്നതുവരെ, ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്ന് രാത്രി ലേറ്റ് നൈറ്റ് വരെ, അങ്ങനെ വളരെ സീരിയസ് ആയിട്ടാണ്. പക്ഷേ പിന്നീട് അത് ഒരുപാട് വേദികൾ ഉണ്ടായെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ബിസി ഷെഡ്യൂൾ വെച്ചിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പം അതേ ആഗ്രഹത്തോടുകൂടി ശ്രീനിവാസൻ, അപ്പോൾ ഇനി അമ്മയുടെ ആഗ്രഹം സഫലമാക്കാൻ വേണ്ടി ശ്രീനിവാസൻ മുന്നോട്ട് വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു ഒരു അന്വേഷണം. ശ്രീനിവാസൻ താങ്കളുടെ ഒരു സഹനിർമ്മാതാവും കൂടിയാണ്. അതെ അല്ലേ? അതെ. അപ്പോൾ ആ ഒരു ബന്ധമുണ്ട്. ബന്ധമുണ്ട്. പക്ഷേ അവസാന നിമിഷം വഴുതി കളിക്കുമോ? സാധ്യതയുണ്ട്. സൂക്ഷിക്കണ്ടേ ശ്രീനിവാസനെ കുറിച്ച് പറയാൻ വേണ്ടി? അല്ല, ശ്രീനിവാസൻ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു നേച്ചറാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹമായിട്ട് വളരെ ഈസിയായിട്ട് മുന്നോട്ട് പോകാം. അദ്ദേഹം ചില ഞാൻ പറയുന്ന ഒരുപാട് ക്വാളിറ്റീസ് ഉള്ളവർ. പക്ഷേ എളുപ്പത്തിൽ വേണം ഇടയും ചെയ്യും. അത് അതിനകത്ത് അന്യായം വരണം. അതിനകത്ത് ന്യായമാണ് എന്ന് നമ്മൾ സമർത്ഥിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അയാൾ ഒരക്ഷരം വേണ്ടതല്ല. നമ്മൾ ബോധ്യപ്പെടുത്തണം. ബോധ്യപ്പെടുത്തണം. ശ്രീനി നിന്നെ തെറി പറഞ്ഞത് ന്യായമായിട്ട് തെറി പറഞ്ഞാണ് എന്ന് പറയണം. എന്ന് പറയണം. അപ്പോൾ അത് ബോധ്യപ്പെടുത്തണം. ബോധ്യപ്പെടുത്തണം. അങ്ങനെ ഞാൻ പലപ്പോഴും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തവണ ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടി ഒരു റൂമുണ്ട്, ബോധ്യപ്പെടുത്തൽ റൂം. ഈ കുട്ടിച്ചാത്തരയൊക്കെ ആവാഹിക്കാൻ വേണ്ടി പല സാധന സാമഗ്രികളൊക്കെ ഉണ്ടാവും, അതുപോലെ തന്നെ സാധന സാമഗ്രികളും ഉണ്ടാവുമല്ലോ. അല്ല, ന്യായം മാത്രമേ ഉള്ളൂ. മെയിൻ സാധന സാമഗ്രികൾ ന്യായം. അത് നമ്മൾ ഭാഗത്താണ് തെറ്റ്. അതങ്ങനെ ചെയ്തേ പറ്റൂ. എന്തുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് അങ്ങനെ ഒരുപാട് മിംഗ്ലിംഗ് ചെയ്യാത്ത ഒരാളാണ്. അത്ര മിംഗിൾ ചെയ്യത്തില്ല. പക്ഷേ ഏറ്റവും വിശ്വസിക്കാൻ പറ്റിയ ആൾ തന്നെയാണ്. ഇപ്പം തന്നെ നാടകം 4 എണ്ണം ചെന്നു. നാടകകൃത്തുക്കളൊക്കെ ആയിട്ട് ഞാൻ ചെന്ന് വായിച്ചതിന് ശേഷം കാര്യകാരണം സഹിതം അദ്ദേഹം എന്നെ ബോധ്യപ്പെടുത്തി, നമ്മുടെ ഫസ്റ്റ് നാടകം ഇതാകരുത്. അത് ഇതുവരെ ഒരു നാടകം നിങ്ങൾ സെലക്ട് ചെയ്തിട്ടില്ല. സെലക്ട് ചെയ്തിട്ടില്ല. 4-ാമത്തെ നാടകം ഇപ്പം റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. റിജക്റ്റ് ചെയ്തു. പക്ഷേ അതെനിക്ക് സന്തോഷമേ ഉള്ളൂ. കാര്യം അത്രയും സീരിയസ് ആയിട്ടല്ല എടുക്കുന്നുണ്ടല്ലോ. സീനിയുടെ ഒരു തന്ത്രമാണോ അത്? അല്ല, അല്ല, അല്ല. എന്തായാലും വൈകാതെ നടക്കും. ഏത് ദിവസം വേണം നടക്കും. അമ്മയ്ക്ക് വളരെ സന്തോഷമായിരിക്കും. അതെ അല്ലേ? അമ്മയ്ക്ക് മാത്രമല്ല, അമ്മയ്ക്ക് നാടക പ്രസ്ഥാനത്തിന്, നാടകത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര. ഇപ്പം ഛായാമുഖി ഒരുപാട് പേര് ഓപ്പോസിറ്റ് പറയും. ഛായാമുഖി ഒരു ബിഗ് ഡ്രാമയായിരുന്നു, ഒരു ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു നാടകമല്ലാതെ വലിയ തരത്തിൽ. ഞങ്ങൾക്ക് ഒരുപാട് നിബന്ധനകളുണ്ടായിരുന്നു ആ നാടകം ഏത് നാടകം എടുക്കണം എന്നുള്ളത്. എല്ലാവർക്കും മനസ്സിലാവുന്ന നാടകമായിരിക്കണം. അതിനകത്ത് പാട്ടും ഡാൻസും ഒത്താൽ ഫൈറ്റും ഒരു ഉത്സവമായിരിക്കണം. എന്നാൽ മാത്രമേ ആളുകൾ ടിക്കറ്റ് എടുത്തിട്ട് തിയേറ്ററിലേക്ക് വരികയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു നാടകം വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ മലയാള നാടകവേദിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ആൾക്കാർക്ക് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നതല്ല, കാണിച്ചുകൊണ്ടിരിക്കുന്നതല്ല, ലോക നാടകവേദിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു വലിയ രീതിയിൽ ബിഗ് വേയിൽ പോയി കഴിഞ്ഞാൽ ആളുകൾ വരും. മറ്റ് രാജ്യങ്ങളിൽ ഇപ്പോഴും 365 ദിവസം നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നു. ഫുൾ സിനിമ കളിക്കുന്നത് പോലെ തന്നെ നാടകം കളിക്കുന്നുണ്ട്. ഒരു പക്ഷേ മുകേഷിനെ പോലുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ നഷ്ടപ്പെട്ട വസന്തകാലം വേണമെങ്കിൽ നാടകത്തിന് വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കാവുന്നുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും ഈ ഗ്ലാമറുള്ള ആൾക്കാർ ഈ രംഗത്തേക്ക് വരുമ്പോഴാണ് ജനങ്ങൾ അത് ശ്രദ്ധിക്കുന്നത്. ഇപ്പം ലാലു വന്നപ്പോഴാണ് ജനങ്ങൾക്ക് പിന്നെ അതെ നമ്മൾ അഭിനയിച്ച സ്റ്റേജുകളെല്ലാം തന്നെ 5000-ൽ പരം ആൾക്കാരാണ് നാടകം കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ നാടക പ്രേമികളോ നാടകത്തിനോടുള്ള സ്നേഹം അതൊന്നുമല്ല, അത് മോഹൻലാൽ തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവും ഇല്ല. പക്ഷേ അതിലൂടെ നാടകം ജീവിതത്തിൽ ആദ്യമായിട്ട് നാടകം കണ്ട എത്രയോ പേരുണ്ട് ഈ ഛായാമുഖി. അപ്പോൾ നാടകം ഇത്രയും രസകരമുള്ള കാര്യമാണോ? ഇനി നാടകങ്ങളുണ്ടെങ്കിൽ അറിയിപ്പിക്കണേ. മുകേഷ്, എത്രയോ നാടക നടന്മാർ പിന്നീട് സിനിമയിലേക്ക് വന്നു, പക്ഷെ തിരിച്ച് ഒരു പ്രണാമം നൽകാൻ അവർ തയ്യാറായിട്ടില്ല പലരും. അതെ, നിങ്ങളെ അമ്മ മറ്റ് സംഘടനയ്ക്ക് ഒരു കുറവില്ലല്ലോ, നമുക്ക് സിനിമാക്കാർക്ക് ഒരു കുറവില്ല, ഒരു കുറവില്ല. എന്തുകൊണ്ട് ഈ പറഞ്ഞ വാർഷിക ഷോ അമ്മ നടത്താറുണ്ട്, പല പരിപാടികൾ നടത്താറുണ്ട്, കോഷ്ടിയും കോപ്രായവും കോമാളത്തിലൊക്കെ നടത്താറുണ്ട്, എന്തുകൊണ്ട് ഈ നമ്മുടെ ഒരു അടിസ്ഥാന കലാരൂപമായിട്ടുള്ള നാടകത്തെ ഒന്ന് പുനർജീവിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ശ്രേഷ്ഠരായ കലാകാരന്മാർക്ക് കുറച്ച് സമയം മാറ്റി വെച്ചുകൊണ്ട്? അത് വളരെ ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്, എങ്കിലും അത് സിനിമയിൽ നിന്ന് നാടകത്തിലേക്ക് വരാൻ കുറച്ച് പ്രയാസമാണ്. അത് പാഷൻ വേണം. നമ്മളൊന്നും എന്ത് കിട്ടും എന്നുള്ളതല്ല, എന്തുണ്ട് കൊടുക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ സിനിമയിൽ സിനിമയുടെ ആപ്തവാക്യം എന്ന് പറഞ്ഞാൽ എത്ര ഇങ്ങോട്ട് വരും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിനകത്ത് ഒരു സാമ്പത്തികം കൂടെ ഉള്ളതുണ്ട്, പണവും പ്രശസ്തിയും രണ്ടും ഒരേ തരത്തിൽ വരുന്ന സിനിമ മാത്രമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രണ്ടിനേ പ്രാധാന്യമുള്ളൂ. ആ രണ്ടും ഒരു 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 ഇതിൽ വരുമ്പോഴത്തേക്ക് അതിനകത്ത് കോമ്പറ്റീഷനും ത്രില്ലും പിന്നെന്താ പറയുന്നത് സർവൈവ് ചെയ്യാനുള്ള ഒരു വ്യഗ്രതയൊക്കെ ഒരുപാട് കൂടും. സാധാരണ ഫീൽഡിൽ നിന്ന് ഒരുപാട് കൂടും. മറ്റ് കലാകാരന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മുകേഷിൻ്റെ ജീവിതം ഒന്ന് അപഗ്രഥിക്കുകയാണെങ്കിൽ കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത, കോളേജ് ജീവിതമൊക്കെ നന്നായി തിമിർത്താടി ഒരു യൗവന കാലഘട്ടം ഇത്രത്തോളം സന്തോഷിച്ച് ഉല്ലസിച്ച് ജീവിച്ച മറ്റൊരു കലാകാരനുണ്ടാവില്ല. മറ്റു കലാകാരന്മാരൊക്കെ പല ആൾക്കാരെ നോക്കി, ഇപ്പം ലാലൊക്കെ വേണം ഒരു എക്സെപ്ഷൻ ആയിരിക്കാം, പക്ഷെ ബാക്കിയുള്ള ആൾക്കാർ ഇത്രത്തോളം ആസ്വദിച്ചിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ മുകേഷിൻ്റെ പിന്നീടുള്ള കുരുത്തക്കേടുകളുടെ ഒരു സർവകലാശാലയായിരുന്നു കോളേജ് പഠനകാലം, ആണോ അല്ലയോ? അല്ല, അതിനകത്ത് നമ്മൾ ഒരുപാട് എൻജോയ്മെൻ്റ് ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നത് ഒരു ഒരു കൊല്ലത്തിൻ്റെ കൊല്ലം എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടെയാണ്. ഒരുപാട് ആൾക്കാർ അവിടെ ഹ്യൂമർ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ഒരു ഒരു പരിധിവരെ തിരുവനന്തപുരമുണ്ട്, എങ്കിൽ പോലും ഞാൻ കണ്ടിട്ടുള്ള ഒരു ഒരു സ്ഥലം കൊല്ലമാണ്. അതിപ്പോൾ കോളേജിലാണോന്നില്ല, അപ്പം നാട്ടിൻപുറത്ത് ആണെങ്കിലും കൊല്ലവുമായിട്ട് ബന്ധപ്പെട്ട ഏത് സ്ഥലത്ത് ചെന്നാലും ആ കാര്യത്തിലൊക്കെ അവർ വളരെ ഷ്രൂഡും കണ്ണിങ്ങും ഒരു ഒരു ഹ്യൂമർ ഒന്ന് തോണ്ടിയെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം വന്നാൽ ആരും വിടാറില്ല. ഒരുത്തിനെ തോണ്ടാൻ ഇത്രയും വിദഗ്ധന്മാർ വേറെ ഉണ്ടാവില്ല എന്നും വേണമെങ്കിലും പറയാം. പറയാം. അതുപോലെ അങ്ങോട്ട് കൊടുത്തു കൊണ്ടും മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും. അല്ലേ? അതിനകത്തൊരു ജനാധിപത്യമുണ്ട്. ഈ അച്ഛൻ നാടകക്കാരനാണ്, അച്ഛൻ വീട്ടിൽ വലിയ കാര്യമായിട്ടൊന്നും മുകേഷ് എന്ത് ചെയ്യുന്നത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. സ്വാഭാവികമാണ്, അന്നത്തെ കാലത്തെ ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വീട്ടിലല്ല പുറത്താണ്. പക്ഷേ അച്ഛൻ ഒരിക്കലും മുകേഷിനെ അങ്ങനെ കാര്യമായി ശാസിക്കുകയോ വഴക്ക് പറയുകയോ അടിക്കുകയും ചെയ്തിട്ടില്ല. ശാസിച്ചിട്ടുണ്ടോ? അടിച്ചിട്ടുണ്ട്. ഉണ്ടോ? ഓ, പിന്നെ അതെല്ലാം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നടന്നിട്ടുണ്ട്. പിന്നെ നേരെയായോ? ഒരുപക്ഷെ അതൊക്കെ അതെല്ലാം ഒരു എവിടേക്കോ നമ്മളെ സ്പർശിച്ച് കാണും. ഇപ്പം നാടക സ്ഥലത്ത് വെച്ച് തന്നെ, ഇപ്പം അമച്വർ നാടകത്തിൻ്റെ ആളായിരുന്നു കുറെ കാലം ഞാൻ. കൊല്ലത്ത് ഡയണേഷ്യ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു. ഒരുപാട് നാടകങ്ങൾ, അമച്ചർ മത്സര നാടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നാടകം അബ്സർഡ് ഡ്രാമയാണ്, പകുതി കറുപ്പ് പകുതി വെളുപ്പ്, പെയിൻ്റ് അടിച്ചിട്ട്, ആരാണെന്നും മനസ്സിലാകത്തില്ല. അപ്പം നാടകം തുടങ്ങി, കട്ടം പൊങ്ങിയപ്പോഴാണ്, ഒരു ജഡ്ജ് അച്ഛനാണ്. അപ്പോൾ ഞാനൊന്ന് പേടിച്ച്, കാരണം അത് പ്രത്യേക തരത്തിലുള്ള ഒരു നാടകമാണ്. അപ്പോൾ അച്ഛനെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ഒരു മകൻ, അതാണ് തീം. പക്ഷെ നാടകർത്ത് ഉദ്ദേശിക്കുന്നത് വേറെന്തൊക്കെയാണ്, പക്ഷെ ഫലത്തിൽ നമ്മൾ കാണുന്നത് ഒരു ഡയലോഗുണ്ട്. എൻ്റെ എൻ്റെ അച്ഛനെ കൊല്ലാനുള്ള മെയിൻ ദേഷ്യം എന്താണ്, നിൻ്റെ കാരണം? അത് എന്നോടൊപ്പം കളിച്ച് വളർന്ന എൻ്റെ സഹോദരിയെ മറ്റൊരുവന് വിവാഹം കഴിച്ചു കൊടുത്തു. ശരിക്കും പാകിസ്ഥാനായിരിക്കും, ഇന്ത്യ ഇവിടെ കൂടെ കളിച്ച് വളർന്നിട്ട് വേറൊരാൾക്ക് കൊടുത്തു. അങ്ങനെയൊക്കെ ഒരുപാട് അർത്ഥങ്ങളുള്ളതാണ്, നമുക്കറിഞ്ഞിട്ടില്ല. അപ്പം ഓഡിയൻസ് ഓഡിയൻസ് എല്ലാം ഇങ്ങനെ ഇതെല്ലാം ഡയലോഗെല്ലാം ഞാനാണ് പറയുന്നത്. അപ്പം അച്ഛൻ
സ്റ്റേജിൽ കയറിയിട്ട് നിശ്ചിതമായി വിമർശിച്ചു. ഇങ്ങനെയുള്ള കോപ്രായങ്ങളാണ് നമ്മൾ എന്താണ് അച്ഛനെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന മകൻ എന്ന് പറഞ്ഞപ്പോൾ ആ ഭാരവാഹി എന്ന് പറഞ്ഞു സാറ് അത് സാറിൻ്റെ മകൻ തന്നെയാണ്. അപ്പോൾ അപ്പോഴാണ് അച്ഛൻ എന്നെ ശരിക്കും കണ്ടത്. അപ്പോഴച്ഛൻ വേറൊന്നും പറഞ്ഞില്ല, വീട്ടിൽ പോടാത്. അത്രയൊരു സ്റ്റോലി നമ്മൾ അതിനകത്ത് ഒരു ഹ്യൂമർ സ്റ്റൈലാണ് അത് തീർന്നത്. അപ്പോൾ അങ്ങനെ ഈ അടീന്നല്ല വീട്ടിൽ ശരിക്കും നല്ല കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക് മൂന്ന് പേർ. പക്ഷെ അച്ഛൻ പിന്നീട് മുകേഷ് നന്നായി തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞിട്ട് പിന്നീട് അച്ഛൻ പറഞ്ഞു, അച്ഛൻ തീരുമാനിച്ചു, ഇനി ഇവനെ ഞാൻ നേരെയാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനിവിടെ എൻ്റെ ഈ നേരെയാക്കൽ യത്നം അവസാനിപ്പിക്കുകയാണ്. അച്ഛൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു എന്നൊരാൾ പറയുന്നു, നോക്കാം. ഇയാൾ അച്ഛനെ ഒരുമിച്ച് കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്കോ മറ്റേ പോവുകയാണ്. പച്ചൻ കാറിൻ്റെ പിൻസീറ്റിലാണ് ഇത്ര ഇരിക്കുന്നത്. അപ്പോൾ മുകേഷാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ മുകേഷിന് വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹരമാണ്. കൊല്ലം ആ സെൻറ്ററിൽ ഇവരുടെ വീടിൻ്റെ അവിടെ നിന്ന് വന്ന് ഇങ്ങനെ ആ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് പോരുത്തും കൈ കാണിച്ചു. മുകേഷിൻ്റെ തന്നെ ക്ലാസ്മേറ്റാണ്. അപ്പോൾ മുകേഷ് കൈ കാണിച്ച വഴിക്ക് വണ്ടി നിർത്തി, ആ നീ കയറടാ, ഞാനൊരു കൂട്ടില്ലാണ്ടാകെ വിഷമിക്കാമെന്ന് എടുത്ത വഴിക്ക് പറഞ്ഞു. ആ സമയത്ത് അയാളെ പിടിച്ച് ഫ്രണ്ട് സീറ്റിൽ കയറ്റിയിരുത്തി. പിന്നെ ഇവിടുന്ന് തിരുവനന്തപുരം വരെയുള്ള പോക്കിൽ പല കാര്യങ്ങളും പറഞ്ഞു. ആ കഴിഞ്ഞ വർഷം നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്നില്ലടാ വാസന്തി. ആ വാസന്തി ഞാനും കൂടി രണ്ട് പ്രാവശ്യം മാറ്റിനി കാണാൻ വേണ്ടി പോയി. പിന്നെ പിന്നത്തെ പ്രാവശ്യം വിളിച്ചിട്ട് പിന്നെ അവൾ വന്നില്ല. അതെന്തോ അവൾക്ക് വേറെ എന്തോ ലവോ മറ്റോ അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ നമ്മളെ ഷെർലിയെ പറ്റി എന്തായി? അപ്പോൾ മറ്റവൻ പറഞ്ഞു, ഷെർലിയും ഞാനും തമ്മിൽ ശരിക്കും ലവായിരുന്നു, എന്നിട്ട് ഇപ്പോൾ ഒരു ദുബായിക്കാരൻ കല്യാണം കഴിച്ചു. അത് ശരി, ഞാനും അവളും കൂടി ഒരു ടൂറൊക്കെ പോയത് അറിയോ. പക്ഷെ ഒരു പ്രത്യേക ടൈപ്പായിട്ടാണ് അവൾ. നമ്മൾ വിചാരിക്കുന്ന പോലുള്ള ഒരു സഹകരണമൊന്നും അവളിൽ നിന്നും എനിക്കുണ്ടായിട്ടില്ല. അത് തന്നെയാടാ എൻ്റെയും കാര്യം. അങ്ങനെ ഒരു നമ്മളൊക്കെ എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ലേ പെണ്ണു പെൺപിള്ളേർക്ക്. നമ്മളൊക്കെ ശരിക്കും പറയുകയാണെങ്കിലും നമ്മളൊരു സഹോദരൻ എന്നുള്ള നിലയ്ക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇവർ പ്രേമിച്ചിരുന്ന പെണ്ണുങ്ങളെ പറ്റിയിട്ടും അങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ പറഞ്ഞ് അങ്ങനെ ആസ്വദിച്ച് ആറ്റിങ്ങിൽ വന്നപ്പോൾ അവിടെ എന്തൊരു ട്രാഫിക് ജാം വന്നപ്പോൾ ഒരു ശബ്ദം കേട്ടു മുകേഷ്. ശബ്ദം എത്രയായിരുന്നു? എടാ ലെഫ്റ്റ് എടുത്തിട്ട് റൈറ്റിലേക്ക് പോവോ. അപ്പോഴാണ് മനസ്സിലായത് അച്ഛൻ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരിക്കലും ഒരച്ഛൻ കേൾക്കാൻ പാടില്ലാത്ത പല സംഭവങ്ങളും മുകേഷ് പറഞ്ഞു കഴിഞ്ഞു. അത് പറഞ്ഞിട്ട് പറഞ്ഞ വഴിക്ക് മുകേഷ് കണ്ണാടിക്കോടെ ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ ആ അച്ഛൻ ഉറങ്ങുന്നത് പോലെ ഇങ്ങനെ നടിച്ചു. ഇത് കേട്ട വഴിക്ക് ഇവൻ്റെ കൂടെ ഈ മുകേഷിൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ മുകേഷ് ചോദിക്കുന്ന ഒറ്റ ചോദ്യം ഇതുള്ളൂ, ഏതായാലും നമ്മൾ പെട്ടു, എൻ്റെ അച്ഛൻ എന്നെ അറിയാം. പിന്നെ എല്ലാവരും പറയുന്നത് ഇന്നസെൻ്റ് ഏട്ടാ നമ്മുടെ കാർന്നന്മാരുടെയൊക്കെ തന്നെയല്ലേ നമുക്കും ഉണ്ടാവുക, അപ്പോൾ അച്ഛനും ഇത്തിരി കുഴപ്പമൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ട്, ആ കാരണം സമാധാനിപ്പിക്കേണ്ടത് എൻ്റെ കടമയാണ്. എന്നെങ്ങാണ്ട് കഴിഞ്ഞു പോയ സംഭവമാണ്. ഓ പലിശ ഉൾപ്പെടെ തിരിച്ചു തന്നു. പക്ഷേ അതിനകത്തൊക്കെ കൂടുതൽ ആഗ്രഹങ്ങളാണ്. ഇപ്പോൾ അച്ഛനുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മുടെ സംസാരങ്ങളില്ലേ. ഒരുപക്ഷെ ഞാൻ അവൻ്റെ മുമ്പിൽ ഷോ ഓഫ് ചെയ്താകാം, അല്ലെങ്കിൽ അവൻ എൻ്റെ മുമ്പിൽ ഷോ ഓഫ് ചെയ്താകും. കാരണം ആ കാലഘട്ടം വളരെ പ്രയാസം. ആ എന്തിനങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാക്കി എന്ന് വരെ നമുക്ക് സംശയം തോന്നും. ഒരു പെൺകുട്ടി ഒരാണിൻ്റെ അടുത്ത് സംസാരിക്കില്ല. പെണ്ണിൻ്റെ ഏറ്റവും വലിയ, പ്രത്യേകിച്ച് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ഒരു നിയമം എന്ന് പറയുന്നത് വീട്ട് വിട്ട് കഴിഞ്ഞാൽ ഈ പുസ്തകം ഇങ്ങനെ വെച്ചിട്ട് ഒരു പ്രത്യേക ഒരു ആംഗിളിൽ ഇങ്ങനെ നേരെ നോക്കിയിട്ട് കോളേജ് വരെ ആ ആംഗിൾ പിടിച്ചു പോവുക. ചുറ്റിനും നടക്കുന്ന ഒരു കാര്യം നമ്മളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞെ ഓട ഓട താഴോട്ടൊന്ന് നോക്കി ഓടയിൽ. അങ്ങനെ അങ്ങനെ ആറേഴ് പെൺകുട്ടികൾ ഓടയിൽ വീണിട്ടുണ്ട്. അന്ന് ആകെയുള്ളത് മുകേഷ് ഈ പറഞ്ഞ പോലെ പെൺകുട്ടികൾ രണ്ടായിട്ട് മൂടി പിന്നിട്ടാൽ സ്നേഹമുണ്ടെന്നും അതിൽ ഒന്ന് മുന്നോട്ടാണെങ്കിൽ എന്നോടാണെന്നും എന്നൊക്കെ പറഞ്ഞ് പല പരിപാടിയായിട്ട് നടക്കുമ്പോൾ എല്ലാ ആഗ്രഹങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. പാവങ്ങൾ അറിഞ്ഞു പോലും. പക്ഷെ ഇതൊക്കെ പിന്നീട് മുകേഷ് കോമ്പൻസേറ്റ് ചെയ്തു. എങ്ങനെ? അല്ല, അത് അതൊരു രസമാണ്. ഒരു ആ കാലഘട്ടത്തിൽ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സുന്ദരി പെൺകുട്ടികളാ ആ സമയത്തുണ്ടായിരുന്നു. ഒരു മനുഷ്യൻ നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടുമില്ല,
തിരിഞ്ഞു നോക്കത്തുമില്ല. അപ്പോൾ പിൽക്കാലത്ത് ഞാനൊരു സിനിമാ നടനായതുകൊണ്ട് ഇവരെ കാണാനുള്ളൊരു സാഹചര്യം എനിക്കുണ്ടായി, പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർ എന്നെ ഓർമ്മയുണ്ടോ അന്ന് എന്നെ അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വലിയ നിലയിൽ കല്യാണം കഴിച്ചു, പ്രായമായി. പ്രായമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു നമുക്ക് പ്രായമായില്ലെങ്കിൽ അവർക്കായി അവർക്കായി പ്രത്യേകിച്ച് പെൺകുട്ടികൾ നേരത്തെ കല്യാണം പോകും, അവരുടെ മക്കളൊക്കെ എഞ്ചിനീയറിങ്ങിനും ഡോക്ടറിനൊക്കെ പഠിക്കുന്നു. അപ്പം ചാൻസ് കിട്ടുമ്പോൾ ചിലപ്പോൾ ഫോണിൽ കൂടെ ആയിരിക്കും, ചിലപ്പോൾ നേരിട്ടായിരിക്കും, ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ ഞാൻ ചോദിക്കും, അന്ന് നിങ്ങൾ അങ്ങനെയൊക്കെ ജീവിച്ചു, ഡു യു റിപ്പൻറ്റ്? ഒരു കോളേജ് ടൈമിൽ പറയാനൊരു സുഹൃത്തില്ലാതെ, ഓർക്കാനൊരു ഒരു നല്ല മോമെൻ്റ് ഇല്ലാതെ, ഈ ഒരു പോക്കും വരവുമല്ലാതെ ഏതെങ്കിലും തരത്തിൽ ആ നമ്മൾ 18 മുതൽ 22-23 വയസ്സ് വരെയാണ് നമ്മളുടെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാ നെർവസും ഒക്കെ ഉണർന്നിങ്ങനെ പ്രവർത്തിക്കുന്ന സമയം, ഞങ്ങൾ കുറേ ദുരന്ത നായകന്മാർ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടേയിരുന്നു, നിങ്ങൾ മൈൻഡ് ചെയ്യാതെ പോയിക്കൊണ്ടേയിരുന്നു, ഡു യു റിപ്പൻറ്റ്? ചില ആൾക്കാർ ഒന്ന് ആലോചിച്ചിട്ട് ഒരു ദീർഘനിശ്വാസം എടുത്തിട്ട് പറഞ്ഞു, ഇറ്റ് വാസ് നോൺസെൻസ്, ആരുണ്ടാക്കിയ നിയമമാണെന്ന് അറിഞ്ഞൂടാ, എൻ്റെ കുട്ടികൾ എന്നെ വഴക്ക് പറയുന്നു. പക്ഷെ അതൊക്കെ പിന്നെ പൊളിച്ചെഴുതി കേട്ടോ, പൊളിച്ചെഴുതി. ഇപ്പം അത് ഭയങ്കര വ്യത്യാസം, അത് ആ ഒരു വ്യത്യാസം അവർ ഒരു കാലഘട്ടം മുഴുക്കെ ഇവർ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് എൻ്റെ. അപ്പോൾ മുകേഷിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്, ഒരു കാലഘട്ടം നഷ്ടപ്പെട്ടു പോയി, നമ്മുടെ കാലഘട്ടം പോയി, നമുക്ക് വി ഡോണ്ട് ഹാവ് ഫ്രണ്ട്, ഇന്നസെൻ്റ് ആയിട്ടും വിടുന്നില്ല. ആ അത് ശരി. ആ മൂപ്പർ വിടാതെ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഞാൻ പണി ഇനിയും കൊടുക്കുന്നവർ. വളരെ കാലങ്ങൾക്ക് മുമ്പ് മുകേഷിൻ്റെ വീട്ടിൽ നമ്മുടെ മലയാള സിനിമാ താരങ്ങളായിട്ടുള്ള കെ പി ഉമ്മറും അതുപോലെ ജയഭാരതി അങ്ങനെയുള്ള ആളുകൾ അവിടെ കൊല്ലത്തോ ഒരു ഷൂട്ടിങ്ങോ മറ്റോ ഉള്ളപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അങ്ങനെ അച്ഛനായിട്ട് ഉള്ള അടുപ്പത്തിൻ്റെയൊക്കെ പേരിൽ അവർ വീട്ടിൽ അങ്ങനെ അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു, അവിടുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ നമുക്കൊന്ന് ചീട്ട് കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ജയഭാരതിയും മറ്റേ മാധവൻ ചേട്ടനും അതായത് മുകേഷിൻ്റെ അച്ഛനും ഒക്കെ ഇരുന്ന് കുറേ നേരം ചീട്ടൊക്കെ കളിച്ചു. അപ്പോൾ ചീട്ട് കളിക്കുമ്പോൾ ഒരു ചെറിയൊരു പൈസ കാര്യമായിട്ടുള്ളതല്ല. അപ്പോൾ കളി കഴിഞ്ഞപ്പോൾ ഒരു 5 രൂപ ജയഭാരതി മുകേഷിൻ്റെ അച്ഛന് കൊടുക്കാനുണ്ടായിരുന്നു ഇത്രേ. ഇത് മുകേഷ് തന്നെ എന്നോട് പറഞ്ഞ കഥയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ 5 രൂപ മാധവേട്ടന് കൊടുത്തു, അത് മുകേഷിൻ്റെ അച്ഛന് കൊടുത്തു. മുകേഷിൻ്റെ അച്ഛൻ ഈ 5 രൂപ വാങ്ങി അങ്ങനെ അദ്ദേഹം കയ്യിൽ വെച്ചു. അപ്പോൾ മുകേഷിന് ഈ 5 രൂപയിലാണ് നോട്ടം, എന്നാൽ 10-ന്റെ നോട്ടുകൾ അവിടെ ഉണ്ട്, അതിലല്ല, ഈ 5 രൂപയിലാണ് നോട്ടം. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ, അല്ലല്ല ചേട്ടാ, എനിക്ക് ആ 5 രൂപയിൽ ഭയങ്കര ഒരു ആഗ്രഹം വന്നു. അങ്ങനെ ഞാൻ ആ 5 രൂപ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയെന്നാണ് പറയണേ. എന്നിട്ട് അവിടെ വേറൊരു 5 രൂപ കൊണ്ടു വെച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് 5 രൂപയ്ക്കുള്ള പ്രത്യേകത? ആ 5 രൂപയ്ക്കുള്ള പ്രത്യേകത അതിൻ്റെ കാരണം പറഞ്ഞത് ഈ ജയഭാരതി പൈസ എടുത്തത് ഇവിടെ നിന്നാണ്. അതിങ്ങനെ അവിടെ നിന്നൊരു പേഴ്സ് എടുത്തിട്ട് ആ പേഴ്സ് തുറന്ന് 5 രൂപ കൊടുത്തു. അതുകൊണ്ടാണ് ആ രൂപ തന്നെ എൻ്റെ കയ്യിൽ ഉണ്ടാവണം. അദ്ദേഹം മുകേഷിൻ്റെ കൗമാരപ്രായത്ത് ചിലപ്പോൾ പലർക്കും തോന്നാം, ചിലർക്കും തോന്നില്ലായിരിക്കും. എന്തായാലും കോളേജിലൊക്കെ ഇത് പറഞ്ഞിട്ട് 2 ദിവസത്തേക്കൊക്കെ അയാളുടെ കൂട്ടുകാർ ഈ നോട്ട് കൊണ്ടുപോയിരുന്നു, മനസ്സിലായോ? എന്നിട്ട് രാത്രി തലയുടെ അവിടെ വെച്ച് കിടന്ന് തുടങ്ങി അതെടുത്തിട്ട് പിന്നെ വരാം. എന്നിട്ട് ഞാനൊരു ദിവസം മുകേഷിനോട് പറഞ്ഞു, ഞാനിത് ജയഭാരതിയോട് പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ മുകേഷ് പറഞ്ഞു, ചേട്ടാ ചതിക്കരുത്, ഭയങ്കര നാണക്കേടായിട്ട്, ഒരിക്കലും ചെയ്യരുതെന്ന് പറഞ്ഞു. അത് കാരണം കൊണ്ട് ഞാൻ ഇത് ജയഭാരതിയോട് പറയണില്ല മുകേഷ്, കാരണം മര്യാദ എന്നും മര്യാദയായിട്ട് വരണം. ഞാൻ അമ്മയുടെ പ്രസിഡൻ്റാണ്, നിങ്ങളൊക്കെ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ നീ പറഞ്ഞ അറ്റത് ഞാൻ മാനിച്ചുകൊണ്ട് ഞാൻ ജയഭാരതിയോട് പറയണില്ല, പക്ഷെ എനിക്ക് ഇത് മിസ്റ്റർ ബ്രിട്ടാസ് ഉള്ളപ്പോൾ ഒന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്നസെൻ്റ് ഏട്ടൻ്റെ ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇതെന്തായാലും ജയഭാരതി അറിയും. ജയഭാരതി അറിഞ്ഞതിന് സംഭവിക്കാൻ പോകുന്ന ഇനി വല്ല 100 രൂപയോ 1000 രൂപയോ ഇനി മുകേഷ് കൊടുക്കുമെന്നുള്ളതാണ് എനിക്ക് വേണ്ടി. അല്ല, 100% സത്യമാണ്. ആ 100% സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരുപാട് ഘട്ടങ്ങൾ, അതായത് ദാരിദ്ര്യത്തിൻ്റെ, ദാരിദ്ര്യം ഉണ്ടല്ലോ, തമാശയുടെ കൂടെ ദാരിദ്ര്യം, ദാരിദ്ര്യം ഉള്ളപ്പോഴാണ് തമാശയ്ക്ക് കൂടുതൽ മാറ്റ് കൂടുതൽ. അതെ. അപ്പോൾ പല സന്ദർഭങ്ങളിലും ഉണ്ടായിരുന്നു, പക്ഷേ ആ 5 രൂപ നമ്മൾ എടുത്തില്ല, അത് ചിലവാക്കാതെ. 5 രൂപ ഇപ്പോഴും ഉണ്ടാകില്ല? ഇപ്പോഴില്ല, കുറെ കാലം. ജയഭാരതിക്ക് പോലും വേറൊരാൾ വന്നപ്പോൾ അതങ്ങ് മാറ്റി കളഞ്ഞു. ഇല്ല, എന്നാലും അത് ആ ഒരു ആരാധന എന്ന് പറയുന്നത് എത്രയോ ആൾക്കാർ അത് കുറച്ച് സമയം എൻ്റെ കയ്യിൽ തരണേ, കൂട്ടുകാരന്മാർ വയ്ക്കുക. 5 രൂപ വാങ്ങി 5 രൂപ ഫീക്കാണ് ഈ 5 രൂപ കൊടുക്കുന്നത്. ആ
വടകൊടുത്തിങ്ങനെ പിടിച്ച് ചിന്തയില്ല അവനെ. കുറെ നേരം ചിന്തിക്കും, പിന്നെ ജയഭാരതിയിലേക്ക് പോയി. സോങ് ആണ് അതെല്ലാം. ഒരു ആ ഒരു ആരാധനയുടെ ഒരു ഡെപ്താണ് അതൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഉണ്ണിമേരി ഉണ്ണിമേരി അതേ കാലഘട്ടത്തിൽ നിന്ന് യുവാക്കളുടെ കോളേജ് കുട്ടികളുടെ അവരുടെ ഹരമായിരുന്നു. ഞാൻ ഒരു ഫംഗ്ഷനിൽ വെച്ച് ഞാൻ പ്രസംഗിച്ചപ്പോഴത്തേക്കാണ് ഉണ്ണിമേരി പോലും അറിയുന്നത്, ഇങ്ങനെയൊക്കെ ജനങ്ങൾ അവരെ ആരാധിച്ചിരുന്നു സ്നേഹിച്ചിരുന്നു. ഒരു കൂട്ട നിലവിളിയൊക്കെയാണ് എസ് എൻ കോളേജ് ഹോസ്റ്റലിൽ രാത്രി. അപ്പം നമ്മളെല്ലാം വെളിയിൽ നിൽക്കുമ്പോഴത്തേക്ക് മെൻസ് ഹോസ്റ്റലിൽ ഒരു ഭയങ്കര നിലവിളിയാണ്. അപ്പോൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ നിൽക്കുന്ന എത്രയോ കുട്ടികൾ പൊട്ടി പൊട്ടി കരയുകയാണ്, തലയണയിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച്. എന്താ, അന്ന് ഉണ്ണിമേരിയുടെ വിവാഹമായിരുന്നു. അപ്പോൾ അതിനകത്ത് തമാശ ആണെങ്കിലും അതിനകത്ത് എവിടെയോ ഒരു സത്യത്തിൻ്റെ അംശമുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ആത്മാർത്ഥമായിട്ട് ഇവർക്ക് കരയാൻ പറ്റുന്നത്. അതിനകത്ത് കുറേ പേര് ചിരിക്കുന്നുണ്ട്, പക്ഷേ എങ്കിലും നല്ല സിൻസിയറായിട്ട്. ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ല. നമ്മളൊരുമിച്ച് ഒരു പ്രാവശ്യം ഒരു ട്രിപ്പ് പോയിട്ടുണ്ട് തേക്കടി. ഞാൻ, നീ ഒരു ബൈക്കിൽ, പിന്നെ മോട്ടി എന്ന് പറയുന്ന നമ്മുടെ ഫ്രണ്ട്, അജിത്ത് എന്ന് പറയുന്ന ഫ്രണ്ട്, അവർ മറ്റൊരു ബൈക്കിൽ. നമ്മൾ ആ ബൈക്കിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു സ്ഥലത്തൊരു പോലീസ് കളിച്ചു. അതായത് കുറേ കാളയും കൊണ്ട് വരുന്ന കാളക്കൂട്ടത്തിൻ്റെ ആൾക്കാരെ മുമ്പിൽ കയറ്റി നിർത്തിയിട്ട് അവരെ വരിട്ട് പോലീസാന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ ഒരു പെർഫോമൻസ് നടത്തി. അതിനുശേഷം നമ്മുടെ പുറകെ വന്നവർ അത് റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിച്ചു, അവരെ അവർ പിടിച്ചു, കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ടൊരു കഥയുണ്ടല്ലോ, നല്ലൊരു തമാശയുള്ള കഥയാണ്, ഞാൻ എപ്പോഴും ഓർത്ത് ചിരിക്കാറുണ്ട്. നിനക്ക് അതൊന്ന് പറഞ്ഞുകൂടെ? എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് സുനിൽ ഏലിയാസ്. സുഹൃത്തുക്കളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം സ്കൂൾ, കോളേജ്, പിന്നെ ആ കാലഘട്ടം മുതലുള്ള സുഹൃത്തുക്കളാണ്. അവരിപ്പോഴും അതുപോലെ, ഇപ്പോഴും അതേപോലെ തന്നെ വളരെ സജീവമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവനത് പറഞ്ഞ ഇത്, അവർ ചില ആൾക്കാരെയൊക്കെ മറ്റേ മുകേഷ് പോയിട്ട് പിന്നെ ഡൈയൊക്കെ അടിപ്പിച്ചു എന്ന് കേട്ടു. എല്ലാവരും ഡൈ തന്നെ. എന്താ കാരണം ചേട്ടാ, നീ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വയസ്സും കൂടെ ആൾക്കാർ അറിയണമെന്ന് പറഞ്ഞിട്ട്. അതെ, ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എൻ്റെ തലമുറയിൽ ഇപ്പം നിൽക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാതിരുന്ന ഒരു പാരയാണ് ഈ ഡൈ. ഇങ്ങനൊരു കാലം വരുമെന്ന് നമ്മൾ ചിന്തിക്കുന്നേയില്ല. അത് ശരിക്കും വന്നപ്പോഴാണ് അത് മനസ്സിലായത്. അപ്പോൾ ഈ പോലീസ് എന്ന് പറഞ്ഞത് ഇപ്പം അത് മനഃപൂർവ്വമാണ് അത് എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്. കാര്യം ഞാനത് പറയുക എന്ന് പറയുമ്പം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ള ഒരു വർഗമായിരുന്നു പോലീസ്. ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് പോലീസ് എന്ന് പറഞ്ഞ് ഒരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ആദ്യം വാനിഷ് ചെയ്യുന്ന ഞാനായിരിക്കും എന്നാണ് പറയുന്നത്. കാര്യം എസ് എൻ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സമരങ്ങളുള്ള ഒരു കോളേജാണ്. സമരം വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ട്രാൻസ്പോർട്ട് ബസ് അങ്ങ് തടയും. തടഞ്ഞ് ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങിക്കൂടും. പിന്നെ ഈ ബസ് ഓടിച്ചുകൊണ്ട് നടക്കലാണ് കുറേ പോലീസ് വരുന്നത് വരെ. പോലീസ് വരുമ്പോൾ എല്ലാവരും ഇട്ടോടി. അപ്പോൾ പോലീസ് കുറേ കേസുകൾ ചാർജ് ചെയ്തു, പക്ഷെ ഒന്നും നിൽക്കുന്നില്ല. ഈ കുട്ടികൾക്ക് എവിടെ ഡ്രൈവിങ് അറിയാവുന്ന ആരുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആരുണ്ട്? അങ്ങനെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെന്നുള്ള വിവരം എങ്ങനെയോ അറിഞ്ഞിട്ട് ഒന്നാം പ്രതി എല്ലാത്തിനും എന്നെയാണ് കാര്യം. അതൊരു ഒരു വെയിറ്റാണ്, അപ്പോൾ ശിക്ഷിക്കപ്പെടും. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ സ്റ്റേഷനിൽ ആരെയെങ്കിലും പിടിച്ചോണ്ട് ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ പേരറിഞ്ഞൂടാ പല പോലീസുകാർക്കും. ഓമാധവൻ്റെ മകനാണെന്നറിയാം. അപ്പം നിരത്തി നിർത്തിയിട്ട് ചോദിക്കും, ഓമാധവൻ്റെ മകൻ ഈ കൂട്ടത്തിലുണ്ടോടാ? ഇല്ല സാറേ, അവരൊക്കെ പോയി എന്ന് പറഞ്ഞു. അയാളൊക്കെ പോയി, പഠിച്ചു കഴിഞ്ഞ് പോയി, എങ്ങനെയും ഞങ്ങളുടെ കൈ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഒരു കാലഘട്ടം മുഴുക്ക ഈ പോലീസുകാരെന്നെ വരട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കിട്ടിയിട്ടില്ല, കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇപ്പം അഭിനയിക്കത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ സിനിമയിൽ വന്നതിന് ശേഷം കുറേ നാളത്തേക്ക്, ഒരു മൂന്നാല് കൊല്ലത്തേക്കെങ്കിലും ഈ പോലീസ് വരുന്ന രംഗം, നായകനാണ് ഞാൻ, ഞാൻ വന്നിട്ട് പോലീസ് ഇവരെ വില്ലന്മാരെ ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ വില്ലന്മാർ ഓടും പോലീസ് കുറേ ഓടും, ഈ കൂട്ടത്തിൽ എനിക്ക് ഓടാൻ തോന്നും, നായകന് ഓടാൻ തോന്നും പോലീസിനോടുള്ള ഭയം കാരണം, അന്നുള്ള ഭയം കാരണം. നാല് കൊല്ലമെങ്കിലും എടുത്തതൊന്ന് റിക്കവർ ചെയ്ത് വരാൻ. മുകേഷിൻ്റെ പിന്നീടുള്ള കാലഘട്ടത്തിൽ പല പരീക്ഷണങ്ങളും ആദ്യം രൂപമെടുത്തത് വീട്ടിലായിരുന്നു. അവർ വീട്ടിൽ രണ്ട് സഹോദരിമാരും മുത്തച്ഛി, ഇവരുടെ അടുത്തുള്ള ഈ നമ്പറുകളാണ് പിന്നീട് ഇമ്പ്രവൈസ് ചെയ്തിട്ട് മറ്റ് കോളേജിലേക്കും മറ്റ് സമൂഹത്തിലേക്കും മാറ്റിയെന്ന് പറയുന്നത്. ആദ്യം ഇവരെ കളിപ്പിക്കുക, ഇവരെ പറ്റിക്കുക, ഇതായിരുന്നു മുകേഷിൻ്റെ ആദ്യ തൊഴിൽ എന്ന് പറഞ്ഞ് വേറെ ആരുമില്ല. സന്ധ്യ പറഞ്ഞ, സന്ധ്യ പറഞ്ഞത് കാണിക്കരുത്, മുകേഷ് അതോടുകൂടി എന്നോട് ചാടും, ഇപ്പം കിട്ടുന്ന സഹായവും സൗഹൃദവും ഒക്കെ നഷ്ടപ്പെടും എന്ന് പറഞ്ഞു.
അങ്ങനെ സഹോദരിമാരെ ശരിക്ക് പറ്റിച്ച് പാളയ കിടത്തുന്നതായിരുന്നു മുകേഷിൻ്റെ ആ കാലത്തെ ഏറ്റവും വലിയ വിനോദം. സഹോദരിമാർ ഒരു സ്പെസിമെൻ ആയിരുന്നു. ആ കാരണം ഞങ്ങൾ തമ്മിൽ പ്രായം ഒക്കെ വളരെ കുറവാണ്. അടുത്തടുത്ത് തന്നെ മൂന്ന് പേരും വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്ത. അപ്പോൾ അവരിങ്ങനെ വിമൻസ് കോളേജിൽ പഠിക്കുന്നു, ഞാൻ മെൻസ് കോളേജ് പഠിക്കുന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ പാരം. ഇവർ രണ്ടുപേരും, ഒരാൾ ചെയർമാൻ, ഒരാൾ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ, രാഷ്ട്രീയത്തിലുണ്ട്. അവരെ കാണാൻ വേണ്ടി ഇടയ്ക്ക് പോകും അവിടെ? ഇല്ല, ആ ഏരിയയിൽ പോകാൻ പാടില്ലല്ലോ. ഭയങ്കരമായ നിബന്ധനകളുണ്ടായിരുന്നു. ആ തൊട്ടടുത്തടുത്ത കോളേജുകളില്ലേ, അപ്പോൾ ഈ കംപ്ലൈൻറ്റുകളൊക്കെ ആദ്യം അവിടെ വരും. അപ്പോൾ അത് നമുക്കൊരു ഭയങ്കര ഒരു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, പരീക്ഷണമായിട്ടുള്ള. നമ്മുടെ സി ഐ ഡികൾ ഇവരായിരുന്നു. ഇവരായിരുന്നു. അപ്പോൾ ഇവർ നമ്മളെ കൊണ്ട് തോറ്റെന്നൊക്കെ പറയും. ഇതിപ്പം ഈ ഇപ്പം പറയുന്ന പോലെ ഇപ്പം ഒരുപാട് കഥകൾ ഇപ്പം നമ്മൾ പറയുന്നു എന്ന് പറഞ്ഞിട്ട് പ്രചരിക്കുന്നുണ്ട്. അതുപോലെ ആ കാലഘട്ടത്തിൽ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങൾ അവിടെ നടന്നുണ്ട്. അപ്പം ഇവർ കോളേജിൽ ഒരു നാടകം, ഇപ്പം ചെണ്ട, നാടകത്തിൻ്റെ ക്ലൈമാക്സ് ചെണ്ട അടിക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഒരു ചെണ്ട വേണം, ചെണ്ട അടിക്കുന്ന ഒരാൾ വേണം, ഇയാൾ വരരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ ചെണ്ടക്കാരനൊന്നും കിട്ടത്തില്ല. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചെണ്ട കിട്ടി, വേണമെങ്കിൽ ഞാൻ അടിക്കാം. അപ്പോൾ ഈ അതിനകത്തൊന്നും കയറാൻ പറ്റത്തില്ല, വിമൻസ് ഹാളിനകത്തൊന്നും കയറാൻ പറ്റത്തില്ല. അങ്ങനെ ഇവർ ഒരുപാട് നിബന്ധനകൾ വെച്ചിട്ട് കയറിക്കോ, ആരും നോക്കരുത്, ഒരു അനാവശ്യമായിട്ട് ചിരിയില്ല, അനാവശ്യമായിട്ട് സംസാരമില്ല, ആ സമയത്ത് ചെണ്ട അടിക്കുക, പോവുക. അപ്പോൾ ചെന്നപ്പോൾ ആദ്യം തന്നെ നമ്മൾ തകർന്നു പോയി. കുറേ പെൺകുട്ടികൾ വന്നിട്ട് പറഞ്ഞു, ആ ചെണ്ടക്കാരൻ ഇങ്ങോട്ട് മാറിയിരുന്നേ, ചെണ്ടക്കാരൻ അവിടെ പോയിരുന്നില്ലേ, ഈ ചെണ്ട എന്തിനാ ഇവിടെ കൊണ്ടുപോയി. ഈ ചെണ്ടക്കാരൻ, കുറേ ചെണ്ടക്കാരൻ കേട്ട്, ഞാനങ്ങ് സഹിച്ചു, എന്തായാലും വേണ്ടില്ല, ഇവ എന്താണ് അവിടെ നിന്ന് വരകാനുള്ള ഒരു സമയം, ഇതിനകത്ത് എന്താണ് അറിയണമല്ലോ. അങ്ങനെ സൈഡിൽ നിന്നപ്പോഴത്തേക്ക് വളരെ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി വന്നിട്ട് ഒരു ഡയലോഗ്, ഒരുപാട് സ്ഥലത്ത് ഞാൻ അപ്ലൈ ചെയ്തു, ഒരു ജോലി പോലും കിട്ടിയില്ല. എൻ്റെ ജോലി ഇപ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കുക, ആപ്ലിക്കേഷൻ കൊടുക്കുക, പക്ഷേ ജോലിയില്ലാതെ ഞാൻ വലയുകയാണ്. ഇനി അപ്ലൈ ചെയ്യാൻ എങ്ങും സ്ഥലം ബാക്കിയില്ല. അപ്പോൾ എൻ്റെ തള്ളവല്ലി എന്നൊരു പെരിപ്പിങ്ങനെ, ഇതിനൊരു മറുപടി പറയണമല്ലോ. അപ്പം പറയണം വേണ്ട, പറയണം വേണ്ട, പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്നുള്ള ഒരു ഇത് വന്നപ്പോൾ ഞാൻ അവിടെ നിന്നുകൊണ്ട് വിളിച്ചു ചോദിച്ചു, അപ്ലൈ ചെയ്താൽ റിപ്ലൈ കിട്ടുമോ? ഒരു ബോംബൊക്കെ വീണാൽ എങ്ങനെ ഇരിക്കും? ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഇവർ രണ്ടുപേരാണ് ഏറ്റവും വലിയ ഞെട്ടൽ. ആദ്യം എന്നെ നോക്കി സാറന്മാരും കുട്ടികളും കൂടെ നേരെ സഹോദരിമാരും, സഹോദരിമാർ രണ്ടിനും കൈ തല, ചിലപ്പം ഞാൻ ചത്തുപോയേനേ. അതുകൊണ്ടാണ് അപ്പത്തന്നെ ചെണ്ടയുടെ ഭാവം കഴിഞ്ഞ് ചെണ്ടക്കാരൻ, ആ ചെണ്ടക്കാരൻ പോയെന്ന് പറഞ്ഞു. പിന്നീട് പ്രവേശനം കിട്ടിയിട്ടില്ല. അപ്പം രസകരമായിട്ടുള്ള ഒരുപാട് കഥകൾ കുടുംബമായിട്ടും കോളേജുമായിട്ടും ഉണ്ട്. ഈ സുഹൃത്ത് വേറൊരു കാര്യം പറഞ്ഞിരുന്നു, ഇവൻ ആരെ കണ്ടാലും വിടില്ല, ഒരിക്കലും മദാമയെ കണ്ടപ്പോഴും അവൻ അവിടെ ഐ ലവ് യു പറഞ്ഞു. ഇവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം ഐ ലവ് യു. നാടകം പഠിക്കാൻ വീട്ടിൽ വന്ന മദാമയെടുത്തും അവൻ ഐ ലവ് യു ഉപയോഗിച്ചു. വെറുതെ പറയുന്നായിരിക്കും അല്ലേ? അതെല്ലാം ഒരു കഥകളല്ലേ? കഥകളാ? കള്ളം പറയുന്ന ഏയ്, അങ്ങനെ സ്നേഹം ഐ ലവ് യു എന്ന് പറയാനുള്ള പാകമായെങ്കിൽ മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. അങ്ങനെ ഇതിനായിട്ട് പാകമായിട്ടില്ല. അതൊക്കെ ഡേഞ്ചറസ് റിസ്കി ഫാക്ടേഴ്സാണ് അതൊക്കെ.